السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. പ്രിയപ്പെട്ടവരെ, കളിക്കുന്ന ശാഖ SKSSFിൻ്റെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ ദീനിൻ്റെ പ്രവർത്തനം എന്നുള്ള നിലക്ക് നടത്തുന്ന ഇത്തരം പരിപാടികൾ അഭിനന്ദന അർഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സൽക്കർമ്മമായി അവരിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മതിയായ പ്രതിഫലം നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനോട് സഹകരിച്ച എല്ലാ ആളുകളിൽ നിന്നും അതൊക്കെ സൽക്കർമ്മമായി അല്ലാഹു സ്വീകരിക്കട്ടെ. സദുദ്ദേശങ്ങൾ അല്ലാഹു അവരുടേത് പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. നിങ്ങൾ പുതിയ ഒരു ചാനൽ പരിപാടി ആരംഭിക്കുകയാണ്. ദഅവ ബാച്ച് മീഡിയ എന്നാണ് അതിന് നിങ്ങൾ പേരിട്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ ദീനീ പ്രവർത്തനങ്ങളും അതിൻ്റെ സന്ദേശങ്ങളും ജനതയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇത് മുഖേന നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയുമാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ഈ മഹത്തായ പരിപാടിക്ക് നേർന്നുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഅവ ബേഡ്സ് SKSS കിളിക്കുന്ന യൂണിറ്റിൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. പുതിയ കാലത്ത് എല്ലാ ആളുകൾക്കും യൂട്യൂബ് ചാനലുണ്ട്. എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ മൂവ്മെൻറ്റ്സിനും വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരുപാട് വ്യക്തികൾ അവരുടെ കഴിവ് ലോകത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലിനെ ഒരു മാധ്യമമായി കാണുകയാണ്. SKSF കിളിക്കുന്ന യൂണിറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറം ചെറിയ ചെറിയ ലോകത്തിന്, നാട്ടുകാർക്ക്, സമൂഹത്തിന്, സമുദായത്തിന്, വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനാണ് SKSF വിളിക്കുന്ന യൂണിറ്റ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. യൂട്യൂബ് ചാനൽ ഈ ഒരു രംഗത്തുള്ള പുതിയ കാൽവെപ്പാണ്. കഴിഞ്ഞ വർഷം റബിയുൽ അവൽ പ്രോഗ്രാം വിദേശത്തുള്ള ആളുകൾ പോലും വളരെ സുന്ദരമായി നാട്ടിലുള്ളതുപോലെ തന്നെ ആസ്വദിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് SKSF കിളിക്കുന്ന യൂണിറ്റിലെ പ്രഗത്ഭരായ ചില വിദ്യാർത്ഥികളായിരുന്നു. ഈ വർഷം റമദാനിൽ ഇതുവരെ എല്ലാ ദിവസവും റമദാൻ സന്ദേശങ്ങൾ ഫേസ്ബുക്ക് ലൈവ് വഴി എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഈ ഒരു സന്ദർഭത്തിൽ SKSSF ദഅവ ബേഡ്സ് എന്ന പേരിൽ കിളിക്കുന്നിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉള്ള യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. നമ്മളൊക്കെ അതിന് വേണ്ട രീതിയിലുള്ള പിന്തുണ കൊടുക്കണം. എല്ലാ യൂട്യൂബ് ചാനലുകളിൽ നമ്മൾ കേൾക്കുന്നത് പോലെ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണമെന്നൊന്നും പറയേണ്ട ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴുള്ളത്. കാരണം എല്ലാ ആളുകൾക്കും അത് മനസ്സിലായി. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ബെൽ ബട്ടൺ അമർത്തും. അതിലൊന്നും പുതിയ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാടിൻ്റെ സ്പന്ദനങ്ങൾ ലോകമറിയാൻ, നമ്മുടെ സന്ദേശങ്ങൾ ലോകത്തിന് സമർപ്പിക്കാൻ നമുക്കിടയിൽ തന്നെ ചില നല്ല കഴിവുള്ള ആളുകളുണ്ട്, പ്രതിഭകളുണ്ട്. അവരുടെ കഴിവുകൾ ലോകത്തിനെത്തിക്കാൻ ഒക്കെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ലക്ഷ്യമാക്കുന്നത്. എല്ലാവരും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള പിന്തുണകൾ, സപ്പോർട്ട് ഇതിന് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.